അസ്സലാമു അലൈക്കും. അപ്പോൾ ഇപ്പോൾ കാലാവസ്ഥൻ്റെ മാറ്റം കൊണ്ടാണോന്നറിയില്ല, മിക്ക ആൾക്കാർക്കും ഉണ്ട് തൊണ്ടവേദനയും കഫക്കെട്ടൊക്കെ. അപ്പോൾ നല്ല നാടൻ രീതിയിലുള്ള റെമഡി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. കണ്ടു നോക്കൂ. ഇതെല്ലാവർക്കും ശരിക്കും ഉപകാരപ്പെട്ടത് തന്നെയാണ് കേട്ടോ. കഫക്കെട്ടും തൊണ്ടവേദനയും ഓടിപ്പോയ വഴി ഉണ്ടാവില്ല ഇതൊരല്പം കുടിച്ചാൽ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ടേ കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് നല്ല നാടൻ ഇഞ്ചിയാണ് കേട്ടോ. ചൈനൻ്റെ ഇഞ്ചി എടുക്കല്ലേ, ചൈനൻ്റെ ഇഞ്ചിക്ക് ഒരു എഫക്റ്റും ഉണ്ടാവില്ല. നമ്മുടെ നാടൻ ഇഞ്ചിക്ക് നല്ല എഫക്റ്റാണ്. അപ്പോൾ അതൊരു 2 എണ്ണം അത്യാവശ്യം നല്ല വലിപ്പമുള്ളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതാണെങ്കിൽ ഒരു 3-4 എണ്ണം എടുക്കുക. അപ്പോൾ ശരിക്കും കഴുകി വൃത്തിയാക്കാൻ വേണ്ടി മറക്കരുത്, കാരണം നമ്മൾ തൊലിയോട് കൂടിയിട്ടാണ് എടുക്കുന്നത്. ഇതിൻ്റെ തൊലിക്കൊക്കെ ഗുണങ്ങൾ കൂടുതലുള്ളതുകൊണ്ടാണ് തൊലിയോട് കൂടി എടുക്കുന്നത്. അപ്പോൾ തൊലിയൊക്കെ ക്ലീൻ ആക്കേണ്ടത് ഒന്നെങ്കിൽ ബേക്കിംഗ് സോഡയിലോ ബേക്കിംഗ് പൗഡറിലൊക്കെ കുറച്ച് നേരം ഒന്ന് ഇട്ട് വെക്കുകയാണെങ്കിൽ എന്തെങ്കിലും അണുക്കളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകും. ഇനി നമുക്ക് വേണ്ടത് ഓട്ടക്കയിലാണ് വേണ്ടത്. നമ്മുടെ നാട്ടിലേക്കൊക്കെ ഇതിന് ഓട്ടക്കയിൽ എന്നാണ് പറയാറ്. അപ്പോൾ ഈ ഒരു കയ്യിലോട്ടേക്ക് ഇഞ്ചിൻ്റെ പീസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. നാട്ടിൽ അടുപ്പൊക്കെ കത്തിക്കുന്നവരാണെങ്കിൽ നമ്മുടെ മുളകൊക്കെ ചുട്ടെടുക്കുന്ന അതേപോലെ തന്നെ ഇതൊന്ന് ചുട്ടെടുത്താൽ മതി. അപ്പോൾ അത്യാവശ്യം നല്ലോണം ഒന്ന് വേവട്ടെ. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അത് വെന്ത് കഴിഞ്ഞാൽ അടുക്കളൊക്കെ നല്ലൊരു സ്മെല്ല് തന്നെയാണ്. അപ്പോൾ ചുട്ടെടുക്കുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ ചുട്ടെടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. ഇത് കുറച്ച് അധിക സമയം ഇങ്ങനെ വെക്കുമ്പോഴാണ് കേട്ടോ അത് കറക്റ്റായിട്ട് വേവുന്നത്. കാരണം ഇഞ്ചിയല്ല അത്ര പെട്ടെന്ന് ഇത് അങ്ങോട്ടേക്ക് വെന്ത് കിട്ടില്ല. അപ്പോൾ കുറച്ചധികം സമയം തന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. ഒക്കെ കറക്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പുതിനാണ്. ഒരുപാട് പുതിനൊന്നും എടുത്തിട്ടില്ല, ഇത്രയൊരു അളവിനാണ് പുതിന എടുത്തത്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഇഞ്ചിയും പിന്നെ അതുപോലെ പുതിനയും. ഇഞ്ചിക്ക് നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടോടെ കൂടിയിട്ട് തന്നെ അരച്ചെടുക്കണം. പിന്നെ വേണ്ടത് നമുക്കിതിലേക്ക് വെള്ളം വേണം. ഇത് അത്യാവശ്യം നല്ല കട്ടിക്ക് ഉണ്ടായിരിക്കണം കേട്ടോ. ഒരുപാട് ലൂസാക്കിയിട്ട് അരയ്ക്കരുത്. അപ്പോൾ ഞാൻ ഏകദേശം 1 ഗ്ലാസ് വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. കാരണം ഇഞ്ചിൻ്റെ അളവ് കൂടുതലാണല്ലോ. അപ്പോൾ ഇത് നമുക്ക് നല്ല കട്ടിക്ക് തന്നെ കിട്ടും. ഇനി ഇതിലോട്ടേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. പുതിനയും ഇഞ്ചിയും കൂടെ അരച്ചൊക്കെ കഴിയുമ്പോഴേ തന്നെ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോഴിതാണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. ഇതുണ്ടല്ലേ, ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. ഒരുപാട് ലൂസും അല്ല ഒരുപാട് തിക്കും അല്ല. ഇത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് നമുക്ക് കിട്ടിയത്. ഇത് ഇത്ര ക്വാണ്ടിറ്റിക്ക് ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തോട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ തൊണ്ടവേദനയും പിന്നെ കഫക്കെട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചെറിയ കുട്ടികൾക്ക് നമ്മൾ ഒരുപാടൊന്നും കൊടുക്കില്ലല്ലോ. നമ്മളൊരു ടേബിൾ സ്പൂണോ അല്ലെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ആയിട്ടാണ് ചെറിയ കുട്ടികൾക്ക് നമുക്കിത് കൊടുക്കേണ്ടത്. വലിയ ആൾക്കാരാണ് സമയത്ത് നമുക്കൊരു 1/4 ഗ്ലാസ് ആ രീതിക്ക് കുടിച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിലാക്സ് കിട്ടും കേട്ടോ. കാരണം കുടിക്കുമ്പോഴേ തന്നെ നമുക്ക് മനസ്സിലാവും തൊണ്ടക്കൊക്കെ ശരിക്കും നല്ല റിലാക്സാണ്. അതുപോലെ കഫക്കെട്ട് പിന്നെ അതേപോലെ ദഹനത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ ദഹനത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് നല്ല കട്ടിക്ക് തന്നെ അതാണ്ട് നമുക്ക് ഈ ഒരു വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വേസ്റ്റ് കളയാം. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ജ്യൂസ് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഇച്ചിരി വേസ്റ്റ് ആക്കരുത്, നല്ല ഗുണമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം പ്രസ് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് മുഴുവനും പുറത്തോട്ടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എൻ്റെ കയ്യിൽ 2 ഗ്ലാസിൻ്റെ ജാറുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഞാനത് ഒഴിച്ചെടുത്ത് വെക്കുന്നത്. അപ്പോൾ ആദ്യം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാനൊരു ടിഷ്യൂ വെച്ചിട്ടൊന്ന് ഡ്രൈ ആക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുത്താലും മതി, എന്തായാലും കുഴപ്പമില്ല. പക്ഷേ വെള്ളം ഒരു ഇച്ചിരി ഉണ്ടെങ്കിൽ ഫംഗസ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ശരിക്കും ഡ്രൈ ആക്കി കഴിഞ്ഞതിന് ശേഷമായിരിക്കണം ഈ ഒരു ജ്യൂസ് ഈ ഒരു കുപ്പിയിലോട്ടൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കഫക്കെട്ടും തൊണ്ടവേദനയൊക്കെ ഉള്ള ആൾക്കാർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് കുടിച്ച് നോക്കണം കേട്ടോ. ചെറിയ കുട്ടികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് ഒരുപാട് കൊടുക്കരുത്. 1 ടീസ്പൂൺ 1 ടേബിൾ സ്പൂണുള്ള രീതിക്ക് കൊടുക്കുക. നമ്മൾ വലിയ ആൾക്കാരാണ് സമയത്ത് അത്യാവശ്യം നല്ലോണം തന്നെ കുടിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ല റിലാക്സ് ഉണ്ടാവും. അതുപോലെ ചുമയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് നിൽക്കും കേട്ടോ. ആ ഒരു ചുമ ഉണ്ടാകുന്ന സമയത്ത് തൊണ്ടക്കൊക്കെ ഒരു അരിച്ചലൊക്കെ ആയിരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ്ട് ഈ 2 ജാറിലോട്ടൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലോട്ടൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുടിക്കുന്നതിന് മുൻപ് അതൊന്ന് ചെറുതായിട്ടൊന്ന് ഷേക്കാക്കുക, അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടൊന്ന് കലക്കിയിട്ടൊന്ന് കുടിക്കണം കേട്ടോ. കാരണം അത് ഊറി കിടക്കും. ഒരു 5-10 മിനിറ്റ്സ് വെക്കുമ്പോഴേ തന്നെ അത് ഊറൽ വരും കേട്ടോ.
അപ്പം അതിൻ്റെ താഴത്തോട്ടേക്ക് കട്ടി മുകളിലോട്ടേക്ക് കുറച്ച് വെള്ളം പോലാണ് കിടക്കുക. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു അളവ് കാണിച്ചു തരാം. ഈ രീതിക്കാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. കുട്ടികൾക്ക് ഒന്നിച്ച് കൊടുക്കല്ല കേട്ടോ. എന്നിട്ട് കുറച്ച് കൽക്കണ്ടോ പഞ്ചസാര കുട്ടികളെ വായിലേക്ക് ഇട്ടെടുത്താൽ മതി. കാരണം അത്യാവശ്യം കയ്പ്പായിരിക്കുമല്ലോ. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.